ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് കാര്യത്തിനും നമ്മൾ ഒരുപാട് പരാജയങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് വളരെ സീക്രട്ടാണ്. പക്ഷേ ഈ വീഡിയോ ഒരുപക്ഷെ കാണുന്ന ഒരുപാട് പേർക്ക് അറിയാമെന്നുള്ള ഒരു കാര്യം കൂടെയാണ്. അതായത്, നമ്മൾ ഒരു ജോലിക്ക് ശ്രമിക്കാൻ നേരത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോവുക അവസാന നിമിഷം. നമ്മൾ നല്ല പഠിച്ച ഒരു എക്സാം എഴുതാൻ പോകാൻ നേരത്ത് ഉറപ്പായിരുന്നു 100% നല്ല പഠിച്ച ഒരു എക്സാം എഴുതാൻ പോകാൻ നേരത്ത് നമുക്കതിൽ പരാജയം ഉണ്ടാവുക. അതുപോലെ തുടങ്ങി നമ്മൾ ഇപ്പോൾ ഒരു ഒരു സാമ്പത്തികമായിട്ട് നമ്മൾ ഉന്നമനത്തിലെത്തുന്ന ഒരവസ്ഥയിൽ നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു അസുഖം വന്ന് എവിടുന്നെങ്കിലും ഒരു 1 ലക്ഷം രൂപ നമുക്ക് കിട്ടി നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ നേരത്തെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്ന് ആ പൈസ മൊത്തം സ്പെൻഡ് ആവുക. അങ്ങനെ നമുക്ക് ഓരോ ഭാഗ്യങ്ങൾ വരുമ്പോഴും നമ്മളെ നിർഭാഗ്യം വന്ന് തളർത്തുന്ന അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാനായിട്ട്. ഏതൊരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമുക്കൊരു നിർഭാഗ്യം നമ്മളെ വന്ന് അഫക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആസ്ട്രോളജി പരമായിട്ട് അതിലൊരു റിയാലിറ്റി ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു റിയാലിറ്റി ഉണ്ടെന്നാണ് ഒരു 80% കാര് പറയുന്നത്. അതിലൊരു ചെറിയ റിയാലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ സയൻറ്റിഫിക്കലി വല്ല എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് അങ്ങനെ സയൻറ്റിഫിക്കലി എവിഡൻസ് ഇല്ല. ഞാൻ മിക്കവാറും എല്ലാ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറയുന്ന ഒരാളാണ്. മിക്കവാറും എല്ലാ വീഡിയോ നിങ്ങൾ കാണുന്നവരാണ് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ സയൻറ്റിഫിക് ആയിട്ട് എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സയൻറ്റിഫിക് ആയിട്ട് ഒരു എവിഡൻസ് ഒന്നും തരാനില്ലെങ്കിൽ പോലും 80% പേരിലും ഈ ഒരു പ്രശ്നം ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ അനുഭവത്തിലൂടെയൊക്കെ കാണാൻ മനസ്സിലാക്കി വരുന്നവരാണ് നിങ്ങൾ. ഓക്കെ, ഇതൊരു അന്ധമായ വിശ്വാസം എന്നുള്ള രീതിയിലൊന്നും പറയണതല്ല. നിങ്ങൾക്കൊന്ന് താല്പര്യമുള്ളവർക്ക്, ശരിയാണെന്ന് തോന്നുന്നവർക്ക് അത് സ്ഥിരീകരിക്കാം. ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ ഉദാഹരണത്തിലൂടെ ആ കാര്യത്തിലോട്ട് വരാം. നമ്മൾ ഒരു കൈ ഇല്ലാത്ത ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്നിട്ട് കൈയെക്കുറിച്ചുള്ള ഗുണങ്ങൾ പറഞ്ഞാൽ എന്താവും സ്ഥിതി? സിമ്പിൾ ലോജിക്കിൽ നമുക്ക് ചിന്തിക്കാം. കൈയില്ലാത്തൊരു മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് കൈ കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് വർണ്ണിച്ചാലോ? കണ്ണ് കാണാൻ കാഴ്ചശക്തി ഇല്ലാത്തൊരു മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ കാഴ്ചയെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് വർണ്ണിച്ചാലോ? കേൾവിശക്തി ഇല്ലാത്തൊരു മനുഷ്യൻ്റെ അടുത്ത് നമ്മൾ കേൾവിശക്തിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയാലോ? പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന ഒരാളിൻ്റെ അടുത്ത് വന്നിട്ട് പഠിച്ച് ജയിച്ച് ഫുൾ A+ കിട്ടിയ കഥ പറയുമ്പോഴോ? ഓക്കെ, ഒരു ജോലി കിട്ടാൻ കഷ്ടപ്പെട്ട് ജോലി കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരാളുടെ അടുത്ത് വന്നിട്ട് IPSO IASO ആയ കഥ പറഞ്ഞാലോ? ദരിദ്രത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ നിൽക്കുന്ന ഒരാളോടെ വന്നിട്ട് മട്ടൻ ബിരിയാണി വെച്ച കഥയോ 10 നില വീട് വെച്ച കഥയോ പറഞ്ഞാൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിലൂടെയാണ് ഞാൻ ആ ഉത്തരത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. അതായത്, നമുക്ക് ജീവിതത്തിൽ ഒരു സ്ഥായിയായ വിജയം ഉണ്ടാവണമെങ്കിൽ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. മറ്റുള്ളവരടുത്ത് നമ്മുടെ വിജയങ്ങൾ കൊട്ടി ഘോഷിച്ച് പറയാതിരിക്കുക. എല്ലാത്തിനും ഒരു ലിമിറ്റ് വയ്ക്കുക. പ്രത്യേകിച്ച് ഒരുപാട് താഴെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ വന്നിട്ട് നമ്മുടെ വലിയ ഒരു വിജയം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിൽ പ്രയാസം ഉണ്ടാവും. അവിടെ ഒരു നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. ദറ്റ് വിൽ ഡിസ്ട്രോയ് യു. ഒരുപാട് പേർക്ക് അങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചവർ കാണും. ജസ്റ്റ് മിസ്സിന് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ കാണും. ആ ഇവിടെ ഈ സെറ്റായി എനിക്ക് 50,000 രൂപ മാസം അല്ലെങ്കിൽ 10 ലക്ഷം രൂപ മാസം വരുമാനമുള്ള ഒരു തൊഴിൽ കിട്ടിയെന്നു എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ എന്തെങ്കിലും വലിയ അസുഖങ്ങൾ വരാനും അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ വന്ന് അത് നഷ്ടപ്പെടാനോ ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. സോ നമ്മൾ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇപ്പം ഫുൾ A+ കിട്ടി, എങ്ങനെയുണ്ട് മാർക്ക് എന്ന് ഒരാൾ ചോദിച്ചു, എങ്ങനെയുണ്ട് മാർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്യാവശ്യം ജയിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറയാം. എനിക്ക് ഭയങ്കര മാർക്ക് കിട്ടി, എല്ലാത്തിനും വാങ്ങി, ഒരു രക്ഷയില്ല, ഞാൻ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ഒരാൾക്ക് അയാൾക്ക് മാർക്ക് ഒരു പക്ഷേ വളരെ കുറവായിരിക്കും. അയാൾ വിഷമിച്ച് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികം ഒരാളെ കണ്ടിട്ട് എത്ര മാർക്ക് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് കുഴപ്പമില്ല, മാർക്ക് നമ്മൾ ജയിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ എനിക്ക് എല്ലാത്തിനും ഫുള്ളാണ്, എനിക്ക് അടുത്ത അഡ്മിഷനൊക്കെ എല്ലാവരും നിനക്ക് എത്രയുണ്ട് മാർക്ക്, ഒത്രയും കുറഞ്ഞു എന്നൊക്കെ നമ്മൾ ചോദിക്കാൻ നേരത്തെ മറ്റൊരാളെ മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഫോം ചെയ്യും. ഈ നെഗറ്റീവ് എനർജി നിങ്ങളെ സറൗണ്ട് ചെയ്യുന്ന നെഗറ്റീവ് എനർജിയുടെ എനർജിയുടെ ലെവൽ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നെഗറ്റീവായിട്ടേ വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഇപ്പോഴത്തേനും മറ്റൊരാളെ വരുത്തെ എല്ലാം നമ്മളെക്കുറിച്ച് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്ന് പറയുന്നത്.
ഒരുപക്ഷെ നമ്മളൊരു ഓപ്പൺ ബുക്കായിട്ട് നടക്കുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കില്ല. നമ്മളെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നമ്മളുമായിട്ട് ഒതുങ്ങി നിൽക്കുന്നതും നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ഒതുങ്ങി നിൽക്കുന്നതും ആയിരിക്കും ഒരുപക്ഷെ നല്ലത്, അതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മളെക്കാളും താഴ്ന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ഒരിക്കലും നമ്മുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കില്ല. നമുക്ക് എല്ലാത്തിനും ഒരു മിതമായി നിന്ന് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ ഈശ്വര കടാക്ഷം ഒരുപാട് കിട്ടും. ഒരിക്കലും ഒരു ദരിദ്രൻ്റെ ഇവിടെ പോയിട്ട് നീ ഇപ്പോഴും ഇവിടെയാണോ കിടക്കണത്, ഞാൻ എന്താ 5 നില വീടൊക്കെ വെച്ച് 1 ലക്ഷം ഇവിടെ നല്ല കാശൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ വീട്ടിൽ വരുമ്പോഴായിരിക്കും വീട്ടിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിരിക്കുന്നതോ വളരെ വിഷമിച്ചിരിക്കുന്നതോ ആർക്കെങ്കിലും സുഖമില്ലാതാവുന്നതോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതോ ഒക്കെ ചെയ്യുന്നത്. കാരണം ആ നെഗറ്റിവിറ്റി നമ്മൾ വലിച്ചു വെക്കുന്നതാണ്. സോ ഈഗോ കാണിച്ച് തീർക്കാനുള്ളതല്ല ലൈഫ് എന്നുള്ള കാര്യം മറക്കരുത്. സോ ഞാൻ പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പലർക്കും അത് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ട കാര്യമാണ്. നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ ചെന്നിട്ട് നമ്മൾ വലിയ ആളാണെന്ന് സ്ഥാപിക്കാനോ അത് നമുക്ക് ഒരുപക്ഷെ നമുക്ക് വലിയൊരു നിലയിലെത്തി കാണും. എന്നിരുന്നാലും നമ്മൾ എപ്പോഴും ഒരു സിംപ്ലിസിറ്റി കീപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരിടത്ത് ചെന്നിട്ടും നമ്മൾ ഈഗോപരമായിട്ടുള്ള രീതിയിൽ വലിയ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നാശത്തിന് നമ്മൾ തുടക്കമിടുന്നതായിരിക്കും. അങ്ങനെ ചെയ്തിട്ടുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്തവരുടെ ആൾക്കാർ ഒരുപാട് കൂടുതലാണ്. സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആ ഒരു കാര്യം ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയിക്കാം, പക്ഷേ നിങ്ങൾ ആ വിജയത്തിൽ അമിതമായിട്ട് ആഹ്ലാദിച്ച് സന്തോഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പരാജയപ്പെട്ട് നിൽക്കുന്നവൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ വലിയ സംഭവമാണ്, എനിക്ക് ഇത്രയൊക്കെ കിട്ടി, ഞാൻ വലിയ രാജാവാണ്, അല്ലെങ്കിൽ എനിക്ക് 5 വീടുകളുണ്ട്, 10 കാറുണ്ട് എന്നൊക്കെ നമ്മൾ വേറെ ഒരാളുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ എല്ലാം ഒരു മീഡിയം ലെവലിൽ പറയാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം നെഗറ്റീവ് എനർജി നിങ്ങളെ സറൗണ്ട് ചെയ്യും, നിങ്ങൾക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളൊക്കെ പിന്നെ കുറഞ്ഞു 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 പോവും, ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ പെടും. സോ എല്ലാം നമ്മളൊരു ലിമിറ്റിലിട്ട് പറയുക ഉത്തരങ്ങൾ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, എവറിഥിങ് ഈസ് ഗോയിങ് ബെറ്റർ, എല്ലാം നല്ല സന്തോഷമായിട്ട് പോകുന്നു എന്ന് പറയുക, ശീലിക്കുക. അങ്ങനെ ഒരു മിതമായ ഉത്തരങ്ങളും മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് സംസാരിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഓക്കെ എങ്ങനെയുണ്ട് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒരു രണ്ടു പേർക്കും ഒരു ഫീലിംഗ് ഒരേ ഫീലിംഗ് ഉണ്ടാവും. മറ്റത് നമ്മൾ വലിയ ആളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ നമ്മൾ വലിയ ആളായിരിക്കും അതുകൊണ്ടായിരിക്കും, പക്ഷെ അത് സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് ബാധിക്കും. സോ ഈ കാര്യം മനസ്സിൽ വെച്ചിരിക്കുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഉടനെ കാണാം. താങ്ക് യു.